Ride or die, but don't die driving. Be responsible for yours and others' life. Thank you. അപ്പം എന്തായാലും വെക്കേഷനാണ്. അപ്പോൾ വെറുതെ ഒരു ട്രിപ്പ് പോകാമെന്നൊരു പ്ലാൻ ചെയ്തു, അങ്ങനെ മൂന്നാർ എത്തി നിൽക്കുകയാണ്. അപ്പോൾ മൂന്നാർ ഞങ്ങൾ നൈറ്റിൽ വന്നു. അപ്പോൾ നൈറ്റിലുള്ള വിഷ്വൽസ് ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ മൂന്നാർ നമ്മൾ എത്തി, ഇവിടെ ഒരു ഹോട്ടലിൽ റൂമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, ടൗണിൽ തന്നെയാണ് എത്തേക്കുന്നത്. മൂന്നാർ ദേ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. ചേച്ചിമാരൊക്കെ റോഡൊക്കെ ഒന്ന് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത്, ഇതൊക്കെയും പ്ലാസ്റ്റിക് നിരോധന മേഖലയാണ്, അതുകൊണ്ട് തന്നെ നല്ല ക്ലീൻ ആൻഡ് ക്വൈറ്റ് ആണ് ഇവിടെ. അപ്പോൾ രാവിലെ ഒരു കാപ്പി കുടിച്ച് നമുക്ക് ഒരു ഡേ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി ഹോട്ടൽ വെക്കേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. അപ്പോൾ ഇവിടെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത തണുപ്പൊക്കെ ഉണ്ട്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് സ്വെറ്റേഴ്സും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ടുള്ള സ്ഥലങ്ങൾ ഇവിടെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇവിടെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വിലപേശി മേടിക്കുമെന്ന് മാത്രം. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് എരവിക്കുളം നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള നല്ല അടിപൊളിയൊരു സ്ഥലത്താണ്. കാരണം ഇത് മൂന്നാർ ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് ബ്ലോഗ് ചെയ്ത സ്ഥലമാണ്. പക്ഷേ എനിക്ക് ജസ്റ്റ് പ്രത്യേകിച്ചൊരു ഇഷ്ടമുണ്ട് മൂന്നാറിനോട്. മൂന്നാർ എന്ന് പറയുമ്പോൾ എന്താ പറയുക, കേരളക്കാർക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമല്ലേ. ഒരു വെക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിള്ളേരെ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് നല്ല അടിപൊളി നാച്ചുറൽ ബ്യൂട്ടി നിറഞ്ഞു നിൽക്കുന്ന കുറേ ടീ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇവിടെ വരാനായിട്ടുള്ള താല്പര്യം വളരെ കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് എരവിക്കുളം നാഷണൽ പാർക്കിലാണ്. അപ്പോൾ ഇവിടെ തന്നെ ഇവിടെ വന്നപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, കാരണം ഇത് ഓഫ് സീസണാണ്. ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ അത്ര വലിയ തണുപ്പൊന്നും പറയാനില്ല. മാത്രമല്ല ഇവിടെ വലിയ എരവിക്കുളം നാഷണൽ പാർക്ക് സാധാരണ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ വലിയൊരു ക്യൂവും കാണുന്നുണ്ട്. അങ്ങനെ ക്യൂ ഒന്നുമില്ല, ഞങ്ങൾ നേരിട്ട് പോയി ടിക്കറ്റൊക്കെ എടുത്ത് ആദ്യത്തെ ബസ്സിന് തന്നെ കയറിയിരുന്നു. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് യാത്ര കേട്ടോ. അപ്പോൾ ഓഫ് സീസണിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു തിരക്കും കാര്യങ്ങളൊന്നും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിൽ കൂടി നമുക്ക് തണുപ്പും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ വളരെ കുറവായിരിക്കും. നമുക്കെപ്പോഴും യാത്രകൾ പ്രിയങ്കരമാകുന്നത് അവിടെ ചെന്നെത്തുന്ന സ്ഥലത്തിൻ്റെ ആ ഒരു കാഴ്ചകളും അവിടുത്തെ ക്ലൈമറ്റും അവിടുത്തെ ആളുകളും അവിടുത്തെ ഭക്ഷണവും ഇതെല്ലാം കൂടിയിട്ടുള്ളൊരു കോംബോ ആണ് ശരിക്കും നമ്മുടെ യാത്രകളെപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഒരു എക്സ്പീരിയൻസായി മാറ്റുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടും ക്ലൈമറ്റ് അത് ഒരു പ്രത്യേക ഫാക്ടറാണ്. മാത്രമല്ല ഇവിടുത്തെ കാഴ്ചകൾ, ഒരുപാട് ടീ എസ്റ്റേറ്റുകളും നാലനിരകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു കുളിർമയാണ്. ശരീരത്തിനും മനസ്സിനും ഒരുമിച്ച് കിട്ടുന്ന ഒരു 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 ഫീലാണ്. അത് മാത്രമല്ല ഇവിടുത്തെ ഭക്ഷണവും അതിൻ്റേതായ രീതിയിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കൂടുതൽ യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കും. Say no to alcohol and liquor.
അപ്പോൾ ഇവിടെ കണ്ടോ വരയാടുകളാണിത്. കാരണം ഇവിടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ കാണുന്ന വരയാടുകളാണ്. ഇതിനെ നീലഗിരി താർ എന്ന് പറയും. അതേപോലെ ഇവിടെ മറ്റു മൃഗങ്ങൾ കണ്ടുവരുന്നു പറഞ്ഞാൽ ഗൗറുണ്ട്, സ്ലോട്ട് ബിയർ ഉണ്ട്, പിന്നെ നീലഗിരിയിലെ ലംഗൂറുണ്ട്, അതുപോലെ തന്നെ ജയന്റ് സ്ക്വിറൽസ്, പിന്നെ കുറേ വൈൽഡ് ഡോഗ്സ്. ഇതൊക്കെയാണ് സാധാരണ ഈ എരവിക്കുളം നാഷണൽ പാർക്കിൽ നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങൾ. അതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവമാണ് ഈ നീലഗിരി താർ, അതായത് വരയാട് എന്ന് പറയും. A baby comfort station is also established at entrance area of the park. We have coffee outlet and restaurant at entrance area and a coffee shop at park tourism zone to resurrect new expressions. To the Shola Forest. In the garden, we are nurturing various species of strobilanthus confined വെസ്റ്റേൺ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ചെറിയൊരു എന്താ പറയുക, ഒരു ഡിസ്പ്ലേ പോലെ ഒരു ചെറിയൊരു റൂം, അതായത് മൂന്നാറിൻ്റെ കംപ്ലീറ്റ് ഹിസ്റ്ററി, ഇവിടെ കാണുന്ന മൃഗങ്ങളെ പറ്റിയിട്ടും ഇവിടെ കാണുന്ന ഓരോരോ വ്യത്യസ്തമായ പൂക്കളും കാര്യങ്ങളും എല്ലാത്തിനെ പറ്റിയിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് ഒരു ഡിസ്ക്രിപ്ഷൻ ഈ ഒരു റൂമിൽ കണ്ടു കഴിഞ്ഞാൽ, ഈ ഒരു റൂമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. എല്ലാത്തിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഫോട്ടോസ് അടക്കമുള്ള റിവ്യൂ, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ എന്താ പറയുക, ഒരു ഫ്രെയിമൊക്കെ ആക്കി സെറ്റ് ചെയ്ത് നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നീലക്കുരിഞ്ഞ് പൂക്കുന്നതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു 15 മിനിറ്റോളം ഇതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാനായിട്ട് വായിച്ച് മനസ്സിലാക്കാനും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, ടൂറിസ്റ്റിനെ അട്രാക്റ്റ് ചെയ്യുന്ന, ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ചെറിയൊരു നല്ല മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. എന്തായാലും എല്ലാവരും വരുമ്പോൾ ഇവിടെ കാണുക. ഞാൻ സമയക്കുറവ് മൂലം അധികം ഇതിലേക്ക് കൂടുതലായിട്ട് നമ്മൾ എന്താ പറയുക റെക്കോർഡ് ചെയ്യുന്നില്ല. വരയാട് വരുന്ന സെൽഫിക്ക് മറ്റേ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്താ പറയുക, എല്ലാവർക്കും പേടിയാണ്. അതുമല്ല കുത്തു മാന്തോ ചെയ്യുമോ എന്നുള്ളൊരു പേടിയാണ് എല്ലാവർക്കും. കണ്ടോ നല്ല അടിപൊളിയായിട്ട് പോസ് ചെയ്യണ്ടേ. പിന്നെ ഇവിടെ തന്നെ ഒരു ഷോപ്പുണ്ട് കംപ്ലീറ്റ്, അതായത് മൂന്നാറിലെ പല പല തരത്തിലുള്ള തൈലങ്ങൾ, അതേപോലെ മറയൂർ ശർക്കര, അതിൻ്റെ പല പല കാര്യങ്ങൾ, പിന്നെ കുറേ കീ ചെയിനുകൾ, പിന്നെ രക്തചന്ദനത്തിൻ്റെ ചെറിയ ചെറിയ പീസുകൾ, അത് 1 gram ഇത്ര പൈസയൊക്കെയുണ്ട്. എന്തായാലും നമുക്കത് ചോദിച്ചറിയാം. ഇവിടെ പിന്നെ കുറേ ജാക്കറ്റുകളുണ്ട് കണ്ടോ, നല്ല അടിപൊളി ജാക്കറ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ജാക്കറ്റ് എനിക്ക് സൈസ് പാകല്ല, വളരെ ചീപ്പാണ്. അവർ പറഞ്ഞ 900 rupees സംതിങ് ഉള്ളു ഈ ഒരു ജാക്കറ്റിന്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ എനിക്കത് പാകാവുന്നില്ല. അതുകൊണ്ട് ഞാൻ മേടിക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് പാകാകാത്തതുകൊണ്ട് മേടിച്ചില്ല. കൊണ്ടുവന്നാൽ ഈ ബാക്ക് പെയിനും അങ്ങനെ ലൈക്ക് ജോയിൻറ്റ് പെയിൻസിനൊക്കെ പറ്റുന്ന എണ്ണയാണത്. ട്രൈബൽ മെഡിസിൻസ് അല്ലേ ബാക്ക് പെയിനുകൾ, ലെമൺ ഗ്രാസ് മാത്രം 200 rupees. ഇത് രക്തചന്ദ്രൻ റെഡ് സാൻഡിൽ വുഡ്, അതൊക്കെ വന്ന് 1 piece ഉള്ളതോ? ഇത് 28 gram 420 rupees. 28 gram. നടക്കുന്നത് ഒരു കിലോമീറ്റർ ഉണ്ട് നടക്കാൻ.
അത് അടിപൊളി മഴയല്ലോ ഈശ്വര. പഠിക്കുന്നു ഞങ്ങൾ ഏകദേശം ഈ പറയുന്ന ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ മുകളിൽ എത്താറായപ്പോഴേക്കും നല്ല അടിപൊളി മഴയായിരുന്നു. ഞങ്ങൾ എന്നിട്ട് തിരിച്ച് ഓടി വന്ന് പല പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ മരത്തിൻ്റെ ഷെയ്ഡിലൊക്കെ നിന്ന് പതുക്കെ പതുക്കെ ഓടി ഇവിടെ എത്തുമ്പോഴേക്കും ഫുള്ളും നനഞ്ഞു കിട്ടും. മാത്രമല്ല മിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ മിസ്റ്റായി, ഒന്നും കാണാൻ പറ്റാത്ത മിസ്റ്റായിപ്പോയി. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ആകെ നനഞ്ഞ്. പക്ഷേ അത് പ്രശ്നമല്ല, കാരണം ഇവിടെ വന്ന് നല്ല ചൂട് കോഫിയും ബ്രെഡ് ഓംലേറ്റൊക്കെ കഴിക്കാനായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്നാർ വന്നിട്ട് സ്റ്റേ ചെയ്യാനായിട്ട് ഒരു പാക്കേജും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ പാക്കേജും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ധൈര്യമായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കമൻറ്റ് ചെയ്യാം. മാത്രമല്ല ഇവിടെ ഒരുപാട് അഡ്വഞ്ചർ ലവേഴ്സിന് വേണ്ടിയിട്ടുള്ള ഈ സൈറ്റ് സീയിങ് ഓഫ് റോഡ് ഡ്രൈവ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഓഫ് റോഡ് വണ്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് അതിനുള്ള പ്രത്യേക സ്പോട്ടുകളൊക്കെ ഉണ്ട്. ഓഫ് റോഡ് പോകാൻ പറ്റുന്ന വലിയ റിസ്ക് ഇല്ലാത്ത രീതിയിൽ വിത്ത് ഗൈഡ് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ, ഓഫ് റോഡ് പോകാൻ ആ ഒരു എക്സ്പീരിയൻസ്. ഞാനും എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടിയിട്ട് മൂന്നാർ കാന്തലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് ഓഫ് റോഡ് പോയിട്ടുണ്ട്. അവിടെ വിത്ത് ഗൈഡും കാര്യങ്ങളൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോകാം. അവിടെ ടെൻറ്റ് ക്യാമ്പിംഗ് ഉണ്ട്. മാത്രമല്ല നൈറ്റിൽ നമുക്ക് DJ അതേപോലെ ഫയർ ക്യാമ്പും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അവിടെ. ഇത് കണ്ട് സൈറ്റ് സീയിങ്ങിന് യൂസ് ചെയ്യുന്നതാണോ? മോളിലേക്ക് കൊണ്ടുപോകല്ലേ? ചാർജ് ഇട്ടാ വെച്ചിട്ടുണ്ട്.